ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ജയൻറ്റ് ആഫ്രിക്കൻ ലാൻഡ് സ്നെയിൽ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ ഒച്ചിനെ പറ്റിയിട്ടാണ്. ഇതിൻ്റെ ജന്മസ്ഥലം ഈസ്റ്റ് ആഫ്രിക്കയിലാണെങ്കിലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെയധികം കണ്ടുവരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിനെ പെറ്റായിട്ട് വളർത്തുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭീകരൻ തന്നെയാണ്. ആക്രമണ സ്വഭാവമുള്ള സ്പീഷീസിൻ്റെ ലിസ്റ്റിൽ ആദ്യത്തെ 100 ഉൾപ്പെടുന്ന ഒരു സ്പീഷീസാണ് ഈ ആഫ്രിക്കൻ ഒച്ച്. തായ്ലാൻഡിലൊക്കെ അവരുടെ ട്രഡീഷണൽ ഫുഡിൽ ഇത് ഇൻക്ലൂഡഡ് ആണ്. കൃഷിക്കും ചെടികൾക്കും ഒക്കെ ഇത് ഒരുപാട് നാശം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യരിലേക്ക് രോഗം വ്യാപിപ്പിക്കാൻ ഇതിന് കഴിയുമെന്നാണ് പറയുന്നത്. നെമാറ്റോഡ് എന്നൊരു പാരസൈറ്റിനെ ഇത് ക്യാരി ചെയ്യുന്നുണ്ടെന്നും അത് മെനിഞ്ചൈറ്റിസിന് കാരണമാവുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് നാളായിട്ട് നമ്മുടെ നാട്ടിൽ ഇതിനെ കണ്ടുവരുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെ 2 തെങ്ങിൻ തൈയും പിന്നെ കുറച്ച് ചെടികളൊക്കെ നശിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മളിതിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇപ്പോൾ അവയുടെ പ്രധാന പണിയാണ് ഇപ്പോൾ ആഫ്രിക്കൻ ഒച്ചിനെ കണ്ടാൽ ഉടനെ നമ്മളടുത്ത് വന്നിട്ട് പറഞ്ഞു തരും. ഇതിനെ കണ്ടാൽ ഉടനെ നശിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ കൃഷികൾ മാത്രമല്ല, നമ്മൾ നട്ടു വളർത്തുന്ന അലങ്കാര ചെടികളടക്കം ഇത് നശിപ്പിക്കുന്നുണ്ട്. ഒരെണ്ണത്തിനെ ഇവിടെ ചെടിയുടെ അവിടെ കണ്ടപ്പോഴാണ് അവൻ നമ്മളെ വിളിക്കാൻ വന്നത്. അപ്പോൾ വലിയൊരെണ്ണം തന്നെയാണ്. വേറൊരെണ്ണം കൂടി മതിലിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ കൊല്ലേണ്ടതുണ്ട്. ഇതിനെ കൊല്ലാൻ എഫക്റ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത് അയേൺ ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസറാണ് പറയുന്നത്. ഇതിനെ കൊണ്ട് നശിക്കുന്നതാണ് പറയുന്നത്. അതല്ല, ബ്ലീച്ചിങ് പൗഡർ ഇട്ടാലും ഇത് നശിക്കും. പക്ഷെ നമുക്കിപ്പോൾ വീടുകളിൽ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ വീടുകളിലും ഉപ്പ് ഉണ്ടാവുമല്ലോ, കല്ലുപ്പ്. അപ്പോൾ ഇതിനെ കണ്ടാൽ ഉടനെ തന്നെ അതിൻ്റെ മേലെ കല്ലുപ്പിട്ട് കൊടുത്താൽ മതി, നശിച്ചു പോയിക്കോളും. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. കല്ലുപ്പ് ആണ് നല്ലത്. കുറച്ച് സമയം ഇരുന്നാൽ തന്നെ അത് അലിഞ്ഞ് വെള്ളം പോലെ ആയിപ്പോയിക്കോളും. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഈ ചെടിയൊക്കെ അത് നന്നായിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. നല്ല പുല്ലായിരുന്നു. ആ ചെടിയുടെ സൈഡിലൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കൂടി കൊല്ലണം. കേരളത്തിൽ ആദ്യമായിട്ട് ഇത് പാലക്കാട് എങ്ങാനായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. 1950s ആ ടൈമിലായിരുന്നു. പിന്നീടത് ഓരോ ജില്ലകൾ വ്യാപിച്ചെങ്കിലും ഇപ്പോൾ എല്ലാ ജില്ലകളിലും എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇതിനെ കാണുന്നില്ലാണ് തോന്നുന്നത്. ഇപ്പോൾ നമ്മുടെ സ്ഥലത്താണ് ഒരുപാട് കണ്ടിട്ടുണ്ട്. ആഫ്രിക്കൻ ഒച്ച് നമ്മുടെ നാട്ടിൽ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചാൽ ഇത് പ്രധാനമായിട്ടും ലാബിൽ നിന്നൊക്കെ എസ്കേപ്പ് ആയതും പിന്നെ ട്രേഡ് വഴിയൊക്കെ, ഇപ്പോൾ മരങ്ങൾ തടിയൊക്കെ കടത്തി വരുന്നില്ലേ കപ്പലിലൊക്കെ, അങ്ങനെ വ്യാപാരം നടത്തുമ്പോഴൊക്കെയാണ് ഇത് പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലേക്കൊക്കെ കയറി വരുന്നത്. ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഉപ്പിട്ട് നശിപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഷെല്ല് മാത്രമായിട്ട് വരും. അതിനുള്ളിലെ ഒച്ച് നശിച്ചു പോയിട്ട് ഇങ്ങനെ ഷെല്ല് മാത്രമായിട്ട് ബാക്കിയുണ്ടാവും. ഈ ഷെല്ല് നല്ല ഹാർഡാണ്, അത് അവിടെ തന്നെ ഉണ്ടാവും. ശംഖ് പോലെയൊക്കെയുള്ളൊരു സ്ട്രക്ചറാണ്. അപ്പോൾ ചെറിയതിനൊക്കെ അവയും തനിയെ ഉപ്പിട്ട് നശിപ്പിക്കുന്നുണ്ട്. മതി. അപ്പോൾ ഇതിനെ കണ്ടാൽ ഇനി ആരും വെറുതെ വിടാതെ ഇങ്ങനെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുക. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.